യാകുൾട്ട് നിങ്ങളുടെ ദഹനവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. കുടിക്കൂ യാകുൾട്ട് ദിവസേന. എല്ലാവരും നഷ്ടത്തിലാണ്. 75 or 76 സിനിമ റിലീസ് ചെയ്തിട്ട് ഈ വർഷം റിലീസ് ചെയ്തിട്ട് ഒരൊറ്റ സിനിമയാണ് ഓടിയത്. വലിയ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച പടങ്ങളും പൊട്ടി തരിപ്പണമായി പോകുന്നു. ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചാൽ മാത്രം പോരാ, ഞാൻ അതിൻ്റെ പ്രൊമോഷൻ പോകണം, അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ആൾക്കാരെങ്കിലും പോകണം. അത് നമ്മൾ കേരളത്തിൽ മാത്രമാണല്ലോ ഇവർ പോകാതിരിക്കുന്നത്, തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ അവർ ഡേറ്റ് മാറ്റി വെച്ചിട്ട് എല്ലായിടത്തും പോകണമല്ലോ. ഇപ്പം നാനിയുടെ പടം വന്നു ദസറ, ആ ദസറ എന്ന് പറഞ്ഞ പടം ഇവിടെ വരെ നാനി ഇവിടെ വന്നു ഇതിനു വേണ്ടിയിട്ട് പ്രൊമോഷന്. അവർ ഇന്ത്യ മുഴുവൻ ഓടി നടക്കുകയാണ് പ്രൊമോഷന് വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ ആൾക്കാരെ വിളിച്ചാൽ ആരും വരില്ല. അതെന്ത് എന്തൊരു ഏർപ്പാടാണെന്ന് നോക്കണേ, കാശും വാങ്ങിച്ച് പോക്കറ്റ് ചെയ്തിട്ട് സിനിമ അഭിനയിച്ചിട്ട് പോയാൽ മതിയോ? ആ പടം ഓടണില്ല, അതാണ് ഈ ആറ്റിറ്റ്യൂഡ്. എഗ്രിമെൻ്റ് ഒപ്പിടാത്ത ഒരാളും ഇനിയും ഈ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കില്ല, അത് 100%. എപ്പിടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ, ഞാൻ നമ്മൾ കാണിച്ചുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾക്കറിയാമല്ലോ ഡീൽ ചെയ്യാൻ. ഒരു ദിവസം ഷൂട്ട് ചെയ്ത പൈസ പോലും പടത്തിന് വരുന്നില്ല. ഒരു ദിവസം ഷൂട്ട് ചെയ്യുന്ന എക്സ്പെൻസ് 500,000 രൂപ പോലും വരുന്നില്ല. പല പടങ്ങളും ഇവിടെ 5, 4, 3, 2 ലക്ഷം രൂപ കളക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എവിടെ പോയി നിൽക്കും? ഇത് എല്ലാവരും വിചാരിക്കണം, ഗവൺമെന്റും വിചാരിക്കണം. എന്റർടൈൻമെന്റ് ആക്സ് കിട്ടുന്നത് മുഴുവൻ മാറ്റിക്കൊണ്ട് പോകില്ലേ ഗവൺമെന്റ്? അവരും വിചാരിക്കണം, സർക്കാർ വിചാരിച്ചാൽ ഇത് നടക്കത്തുള്ളൂ. ഈ സൂപ്പർ താരങ്ങളൊക്കെ ഇപ്പം വാങ്ങിക്കുന്ന റേറ്റ് കുറയ്ക്കണം, കുറച്ചാലേ പറ്റൂ. അതായത് ഒരു പടം പൊട്ടിയാലും അവർ കൂട്ടുകയാണ്, അത് പാടില്ല. ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് വേണം അവർ റെമ്യൂണറേഷൻ്റെ കാര്യത്തിലേക്ക് മുമ്പോട്ട് പോകാൻ. ഇതാരും മനസ്സിലാക്കുന്നില്ല. പലരും ഭാര്യയുടെ കെട്ടുതാലിയും വിറ്റ് വീടും വിറ്റ് അത്രത്തോളം ആൾക്കാർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക. വലിയ തുക പ്രതിഫലം ചോദിക്കുന്നത് ഒഴിവാക്കി ഇനി സിനിമ ചെയ്യും എന്നാണ് ഇന്ന് രാവിലെ ഉള്ളതിൽ സാറ് പറഞ്ഞത്. അപ്പോ മലയാള സിനിമയെ സംബന്ധിച്ച് താര കേന്ദ്രീകൃതമാണ് സിനിമ, അങ്ങനെയാണെങ്കിൽ സാറ് പറഞ്ഞ കാര്യം എത്രത്തോളം ഫലവത്താവുമായിരിക്കും? അല്ല, ഫലവത്താവോ ആവാതിരിക്കുമോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. എന്ന് വെച്ചാൽ ഈ താരങ്ങൾ മനസ്സിലാക്കണം, ആരായാലും ശരി തന്നെ, ഇപ്പം താരങ്ങൾ മനസ്സിലാക്കണം ഈ സിനിമയുടെ സിനിമ പ്രതിസന്ധിയിലാണ്, പ്രശ്നത്തിലാണ്. അപ്പം ഇപ്പോഴും ഒരു തൽക്കാലമെങ്കിലും നമ്മൾ ഈ കൂട്ടിക്കൊണ്ട്, അതായത് ഒരു പടം പൊട്ടിയാലും അവർ കൂട്ടുകയാണ്, അത് പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ നാളെ നമ്മൾ ഈ പ്രൊഡ്യൂസർ ആണ് ഉത്തരം പറയേണ്ടത്, അവരല്ല ഉത്തരം പറയേണ്ടത്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ ഇന്ന് മിക്കവാറും എല്ലാ പ്രൊഡ്യൂസർമാരും പ്രശ്നത്തിലാണ്. അപ്പോൾ അതും അതെങ്കിലും മനസ്സിലാക്കണം. ഇവിടെ ഉള്ള ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് വേണം അവർ റെമ്യൂണറേഷൻ്റെ കാര്യത്തിലേക്ക് മുമ്പോട്ട് പോകാൻ. ഞാൻ പറയുന്ന വലിയ താരങ്ങൾ അവർ വാങ്ങിക്കുമ്പോൾ അവരുടെ ഒരു ഗ്ലാമർ വെച്ചിട്ടോ അല്ല അവരുടെ ബിസിനസ് വെച്ചിട്ടോ ആയിരിക്കും പടം ബിസിനസ് ആകുന്നത്. അവർ പറയുന്ന പോലെ തൊട്ട് താഴെയുള്ളവർ 30-40 ലക്ഷം രൂപ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എങ്ങനെ നമുക്ക് കൊടുക്കാൻ ഒക്കും? ഇപ്പോൾ വലിയൊരു താരത്തിന് വെച്ചാൽ ഇപ്പം അവർ ചോദിക്കുമ്പോൾ ഈ പ്രൊഡ്യൂസർ കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവരുടെ പേര് വെച്ചിട്ടാണ് ഇവിടെ ബിസിനസ് ആകുന്നത്. അതൊക്കെ ശരിയാണ്. ഇപ്പോൾ പലരും പറയുമായിരിക്കും നിങ്ങൾ ഞങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എന്നെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നാരോ പറഞ്ഞെന്ന് പറയുന്നത് ശരിയാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, പക്ഷേ അതല്ല. പക്ഷേ അവരും കൂടെ കാണിക്കുക, അവർക്കും ഈ ഇൻഡസ്ട്രിയോട് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അവരെ ആവശ്യമുണ്ടെന്ന് ഇപ്പോൾ പറയാൻ അങ്ങനെ ആക്കിയത് കുറേ പ്രൊഡ്യൂസർമാരുടെ വേർപ്പാണത്. ഇപ്പം ഞാൻ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് വന്ന ഒരു സൂപ്പർ താരം ആവില്ല, ആരാണെങ്കിലും പെട്ടെന്ന് വരില്ല, ഒരിക്കലും വരില്ല. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാച്ചെടുത്തല്ല ആരും സിനിമ കണ്ടിരുന്നത്. ഈ കൊറോണയുടെ തൊട്ട് മുമ്പ് വരെ എത്ര പേര് പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, എത്ര ആർട്ടിസ്റ്റുകൾ പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ OTT വരുന്നതിന് മുമ്പ്? അവരാരും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ OTT വന്നതിന് ശേഷമാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യാൻ പോയത്. അതിന് മുമ്പ് ഇവരെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുത്തിരുന്ന മുഴുവൻ ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സാണ്. അവരിൽ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, എത്ര പേര് ഇപ്പോഴും കഷ്ടപ്പെട്ട് കിടക്കുന്നു, ഇതാരും മനസ്സിലാക്കുന്നില്ല. പലരും ഭാര്യയുടെ കെട്ടുതാലിയും വിറ്റ് വീടും വിറ്റ് അവരുടെ കുട്ടികളുമായിട്ട് വഴിയാധാരമായിട്ട് പോയിട്ട് എത്ര പേരുടെ എക്സാമ്പിൾ ഞാൻ ഫിലിം ചേമ്പറിലിരുന്നാണ് സംസാരിക്കുന്നത്, എത്ര പേരുടെ വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം അവിടെ. അത്രത്തോളം ആൾക്കാർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ഓരോരുത്തർ വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമ എടുക്കാൻ വരുന്നവരാരും ഞങ്ങൾ തടുക്കാറില്ല. എന്ന് വെച്ചാൽ പണ്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ സിനിമ വരാൻ വരും അവിടെ കുറേ പേര് ചേമ്പറിലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും ഇരുന്നിട്ട് അവരെയൊക്കെ പറഞ്ഞു വിടുകയാണെന്നുള്ളത്. ഞങ്ങളത് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ചെയ്യാൻ വരുന്നവർ ചെയ്തോട്ടെ, സിനിമ ചെയ്യേണ്ടതെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ എന്താണ് നടക്കുന്നത്, എന്ത് കിട്ടും, എന്ത് ലാഭം കിട്ടുമെന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ അതൊന്നും കിട്ടുന്നില്ല, ഒരു പൈസ പോലും കിട്ടുന്നില്ല. ഉള്ള പൈസ മുഴുവൻ നഷ്ടപ്പെട്ട് ഇവർ ഇവിടെ നിന്ന് കണ്ണീരോടുകൂടിയാണ് ഇറങ്ങിപ്പോകുന്നത്. ഈ കണ്ണീരിന് ഉത്തരം പറയേണ്ടത് എല്ലാവരും കൂടാണ്, ഇൻഡസ്ട്രിയാണ് ഉത്തരം പറയേണ്ടത്. ഈ പ്രൊഡ്യൂസർമാരുടെ കണ്ണീരിന് അത് എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. അതിൽ അഭിനയിക്കുന്നവരുടെയും അതിലെ ടെക്നീഷ്യൻസിൻ്റെയും എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. ആ പൈസ മുടക്കുന്നവർക്ക് എന്തെങ്കിലും അയാളെയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള സിനിമ ചെയ്യണമെന്ന് ആണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്കൊക്കെ കാശ് കിട്ടിക്കോട്ടെ, ആർട്ടിസ്റ്റിന് കാശ് കിട്ടിക്കോട്ടെ, കിട്ടണമെന്ന് പറയില്ല. അപ്പം ഈ പ്രൊഡ്യൂസറിനും കൂടെ എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹിക്കണം, അതാരും ആഗ്രഹിക്കാറില്ല.
എന്നുവെച്ചാൽ പ്രൊഡ്യൂസർ കൊള്ള ലാഭം കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവരൊക്കെ ചിന്ത. എല്ലാവരും നഷ്ടത്തിലാണ്. 75 or 76 സിനിമ റിലീസ് ചെയ്തിട്ട് ഈ വർഷം റിലീസ് ചെയ്തു ഒരൊറ്റ സിനിമയാണ് ഓടിയത്. ഇത് ആരുടെ നമ്മൾ പരാതി പറയും? അപ്പോൾ ഇത് എല്ലാവരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റി, ഇറ്റ്സ് എ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി. അപ്പോൾ എല്ലാവരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ സിനിമ ഇൻഡസ്ട്രി നിൽക്കണം എന്നുള്ളത്. അത് നിൽക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ വിചാരിച്ചാലേ ഒക്കൂ, ഞാൻ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ളൊരു ഒരു ചിന്താഗതി അത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെയുള്ളവരെ മാറ്റി നിർത്താൻ തന്നെ ഞങ്ങൾ ശ്രമിക്കും. എന്നുവെച്ചാൽ അങ്ങനെയുള്ളവർ വേറെ എന്തെങ്കിലും ഇത് കേട്ട് ഇത്രയും കൂടുതൽ ഇത് മാച്ചുകൊണ്ട് പോയിട്ട്, ഞാനും സിനിമ അഭിനയിക്കുന്ന ആളാണ്, എൻ്റെ കുടുംബത്തിലും എല്ലാവരും സിനിമ അഭിനയിക്കുന്ന ആളാണ്. പക്ഷേ എല്ലാവരും ജീവിക്കണം, ബാക്കിയുള്ള ഈ നിർമ്മാതാവ് ജീവിക്കണം, ടെക്നീഷ്യൻസ് ജീവിക്കണം, ആർട്ടിസ്റ്റ് ജീവിക്കണം, എല്ലാവരും ജീവിക്കണം. ജീവിക്കേണ്ട എന്നല്ല പറയാം, പക്ഷേ ഇതിനുള്ള ആൾട്ടർനേറ്റീവായിട്ട് ഇപ്പം 30-40 lakh rupees ചോദിക്കുന്നവർക്ക് നമ്മൾ ആൾട്ടർനേറ്റീവായിട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. ഇപ്പം വലിയ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഇപ്പം മമ്മൂട്ടി മോഹൻലാലിന് നമുക്ക് വേറെ ആളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനും നോക്കില്ല. പക്ഷേ കണ്ടൻറ്റാണ് ഏറ്റവും വലുതെന്നുള്ളത് അവരും മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. എന്നുവെച്ചാൽ ഈ അവരുടെ ഇപ്പോഴത്തെ അവരെ വലിയ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച പടങ്ങളും പൊട്ടി തരിപ്പണമായി പോകുന്നുണ്ട്. അപ്പോൾ കണ്ടൻറ്റ് ആണ് ഏറ്റവും വലുത്. അപ്പോൾ കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ സിനിമ ഓടുന്നുണ്ട്. ഇപ്പം പുരുഷപ്രേതം എന്ന് പറഞ്ഞൊരു സിനിമ സോണി ലെവലിൽ വന്നു. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ആ പടം ചെറിയ ബഡ്ജറ്റിൽ എടുത്ത പടം നന്നായിട്ട് ഓടുന്നു. അങ്ങനെ എത്ര പടം, ഇപ്പം മദനോത്സവം ഒരു ചെറിയ പടമാണ്, ആ പടത്തിന് ഒരു അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പടങ്ങൾ ഓടുന്നുണ്ട് ഇവിടെ. അപ്പം എന്നിട്ട് വലിയ പടങ്ങൾ വലിയ പേരി വന്നിട്ട് പേരുകളിൽ വന്നിട്ട് ഇവിടെ നഷ്ടം വന്നു പോവുകയാണ്. അപ്പം ഇതെല്ലാവരും കൂടെ വിചാരിക്കണം, ഞാൻ മാത്രം വിചാരിച്ച പോലെ ഇൻഡസ്ട്രി മൊത്തമായിട്ട് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. ഇത് സംസാരിക്കുന്നത് ഇപ്പം നമുക്ക് പ്രതികരിക്കാൻ ഒരു മടിയില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. പലർക്കും പേടിയായിരിക്കും പറയാൻ, എനിക്ക് ഭയമില്ലാത്തതുകൊണ്ട് ഞാനിത് പറയും. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നിർമ്മാതാവാണ് മണിമുള്ള രാജു. മണിമുള്ള രാജു ഇടയ്ക്ക് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് അത് മമത അതിൻ്റെ ഹീറോയിനാണല്ലോ, അതിൻ്റെ അകത്ത് ചെറിയ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ആഴ്ചത്തെ പടം പറയാം, ഒരു ദിവസം ഷൂട്ട് ചെയ്ത പൈസ പോലും പടത്തിന് വരുന്നില്ല. ഒരു ദിവസം ഷൂട്ട് ചെയ്യുന്ന എക്സ്പെൻസ് ഒരു 500,000 rupees പോലും വരുന്നില്ല. പല പടങ്ങളും ഇവിടെ 5, 4, 3, 2 lakh rupees കളക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എവിടെ പോയി നിൽക്കും? ഇത് എല്ലാവരും വിചാരിക്കണം, ഗവൺമെൻറ് വിചാരിക്കണം. എൻ്റർടൈൻമെൻറ്റ് ആക്സ് കിട്ടുന്നത് മുഴുവൻ മാറ്റിക്കൊണ്ട് പോകില്ലേ ഗവൺമെൻറ്? അവരും വിചാരിക്കണം, സർക്കാർ വിചാരിച്ചാൽ ഇത് നടക്കത്തുള്ളൂ. അല്ലാതെ തിയേറ്ററുകാർ വിചാരിക്കണം, തിയേറ്ററിൽ പടമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ പല ഒരാൾ ഈയിടെ എന്നെ കണ്ടപ്പോൾ ഞാനിത് കല്യാണ മണ്ഡപമാക്കാൻ പോകണമെന്ന് പറയുന്നത് കേട്ടു. കറക്റ്റാണ്, എവിടുന്ന് അവർക്ക് ഇത് ഓടിച്ചുകൊണ്ട് പോകാനൊക്കും? കല്യാണ മണ്ഡപമാക്കും, ഇനി കുറേ സിനിമാ തിയേറ്ററിൽ കല്യാണ മണ്ഡപമായി പോകും, അവരുടെ കണ്ണീരും കൂടെ നമ്മൾ കാണേണ്ടി വരും ഇനി. അപ്പോൾ ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഉള്ള രീതി ഒരു മാറ്റങ്ങളുണ്ടായാൽ സിനിമ മുമ്പോട്ട് പോകാൻ നോക്കൂ. തമിഴ്നാട് പോലെയല്ല കേരളം, കർണാടക പോലെ അല്ലെങ്കിൽ ആന്ധ്ര പോലെയല്ല കേരളം. അവിടെയൊക്കെ ആളുകൾ തിയേറ്ററിൽ പോയി സിനിമ കാണും, അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ അങ്ങനെയല്ല. മലയാളികളുടെ സംസ്കാരം ഒരു വേറെ രീതിയിലാണ്. അവർ പടം നല്ലതാണെങ്കിൽ തിയേറ്ററിൽ പോകും. എല്ലാ പടങ്ങളും നല്ലതല്ല. പണ്ട് എല്ലാവരും ഒരു 80% പടങ്ങളും കാണാൻ പോകുമായിരുന്നു, 20% കാണാതിരുന്നത്. ഇപ്പോൾ 20% പടം കാണുന്നുള്ളൂ, ബാക്കി 80% പടം കാണുന്നില്ല. അതാണ് പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ളൊരു ഇത് വെച്ച്. ഇപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു ഭാഗത്ത് പറയുന്നതിനൊപ്പം തന്നെ സിനിമകളുടെ നിലവാര തകർച്ചയും ആളുകളെ തിയേറ്ററിൽ നിന്ന് അകറ്റുന്നു തോന്നുന്നുണ്ടോ? ചിലപ്പം കുറേയൊക്കെ അതായിരിക്കും. പക്ഷെ നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, നിലവാര തകർച്ചയുള്ള സിനിമകൾ ഉണ്ടാവാം. പക്ഷേ അല്ലാതെ തന്നെ നിങ്ങൾ ഈ ഇവിടെ തിയേറ്ററിൽ വന്ന പടങ്ങൾ കാണാത്ത ഇത് തന്നെ OTTയിൽ വരുമ്പോൾ പലരും എല്ലാവരും ആളുകൾ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ, എന്നിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ടല്ലോ. അപ്പം സിനിമ മോശമായതുകൊണ്ടാവുന്നില്ല, പക്ഷെ ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറി. കോവിഡിന് ശേഷം ആളുകളുടെ ഒരു മൊത്തത്തിലൊരു ആറ്റിറ്റ്യൂഡ്, അതായത് ഞങ്ങൾ സിനിമ വീട്ടിലും സിനിമ ഉണ്ടാവുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ സഹകരിച്ചാലേ ഈ സിനിമ ഇൻഡസ്ട്രി നന്നാവും, അല്ലാതെ ഇന്ന് ഇൻഡസ്ട്രി മുമ്പോട്ട് പോകില്ല. എല്ലാവരും ഞാൻ പറയുന്ന ഈ വലിയ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ഈ സൂപ്പർ താരങ്ങളൊക്കെ ഇപ്പം വാങ്ങിക്കുന്ന റേറ്റ് കുറയ്ക്കണം, കുറച്ചാലേ പറ്റൂ. അത് അവരും കൂടെ ആലോചിക്കണം. എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറിനും കൂടെ എന്തെങ്കിലും കിട്ടണം എന്ന് ആലോചിക്കണം. അവരിരുന്ന് ഒരു ഇതുണ്ടാക്കട്ടെ, അതാ നിങ്ങൾക്ക് ഇത്ര കിട്ടും, എനിക്ക് ഇത്ര കിട്ടും, എനിക്ക് ഇത്ര കിട്ടും. അല്ലെങ്കിൽ എല്ലാവരും കൂടെ പടം ബിസിനസ്സായിട്ട് എന്താ നിങ്ങൾ ഇത്ര എടുത്തു, ഇത്ര പെർസെൻറ്റേജ് എടുത്തു, ഇങ്ങനെ എടുത്തു, അങ്ങനെ ഷെയർ ചെയ്യും. അതല്ല, ഇത്രയും വന്ന് വാങ്ങിച്ചിട്ട് അവർക്കും കൂടെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? എല്ലാവർക്കും വേണം, അവരും എടുക്കണം റെസ്പോൺസിബിലിറ്റി. ഇല്ലെങ്കിൽ നാളെ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ ആരെങ്കിലും ഒക്കെ ഇവരുടെയൊക്കെ പണ്ട് രജനീകാന്തിൻ്റെ പടം പൈസ അദ്ദേഹം പൈസ തിരിച്ചു കൊടുത്തോലെ ഇവരൊക്കെ കൂടെ ഡിസ്ട്രിബ്യൂട്ടർമാരും അവരുമൊക്കെ വീട്ടിൽ ചെന്ന് നീക്കേണ്ടി വരും, ആ ഗതിയിലേക്ക് വരും ഇൻഡസ്ട്രി. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ വരരുത്, വിഷമമുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു സിനിമ റിലീസ് ആകുമ്പോൾ അതിനൊപ്പം തന്നെ അതിൻ്റെ താരങ്ങൾ പ്രൊമോഷന് ഇറങ്ങുന്നത്, പലരും പ്രൊമോഷൻ ഇറങ്ങാറില്ല, പിന്നെ ചിലർ അത് കരാറിൽ തന്നെ വെക്കുന്നു എന്നൊക്കെയുണ്ട്. ശരിക്കും അത് ഈ കരാർ ഇനി ഒപ്പിടാത്ത ഒരാളും ഇവിടെ അഭിനയിക്കില്ല.
ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കരാർ ഞങ്ങൾ അമ്മയായിട്ട് കാണിച്ച് സെറ്റിൽ ചെയ്തൊരു സംഭവമാണ്. അത് ഒപ്പിടാത്ത ഒരാളും ഈ സിനിമ അഭിനയിക്കില്ല. അങ്ങനെയുള്ളവരെ ഞങ്ങൾ എഗ്രിമെൻ്റ് ഒപ്പിടാൻ താല്പര്യമില്ലാത്തവർ അഭിനയിക്കണ്ട. ആ എഗ്രിമെൻ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിന് ഇത്ര പ്രൊമോഷൻ ഇത്ര ദിവസം പോകണമെന്നുണ്ട്. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗം ഒരു ആവശ്യമാണ്. ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചാൽ മാത്രം പോരാ, ഞാൻ അതിൻ്റെ പ്രൊമോഷൻ പോകണം. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ആൾക്കാരെങ്കിലും പോകണം. സൈഡിലുള്ള ആൾക്കാർ പോയില്ലെങ്കിലും ആ ഇതില്ല. മെയിനായിട്ടുള്ള ആൾക്കാർ സിനിമ അതായത് ഹീറോ ഹീറോയിൻ അങ്ങനത്തെ മെയിനായിട്ട് ഉള്ള റോൾ അഭിനയിക്കുന്നവരൊക്കെ പ്രൊമോഷൻ പോകണം. അത് നമ്മൾ കേരളത്തിൽ മാത്രമാണല്ലോ ഇവർ പോകാതിരിക്കുന്നത്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ അവർ ഡേറ്റ് മാറ്റി വെച്ചിട്ട് എല്ലാത്തിനും പോകണമല്ലോ. ഇപ്പം നാനിയുടെ പടം വന്നു, ഇപ്പം അഭിനയിച്ച ആ പടത്തിൻ്റെ പേര് ദസറ. ആ ദസറ എന്ന് പറഞ്ഞ പടം ഇവിടെ വരെ നാനി ഇവിടെ വന്നു ഇതിനു വേണ്ടിയിട്ട് പ്രൊമോഷന്. അവർ ഇന്ത്യ മുഴുവൻ ഓടി നടക്കുകയാണ് പ്രൊമോഷന് വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ ആൾക്കാരെ വിളിച്ച് ആരും വരില്ല. അതെന്ത് എന്തൊരു ഏർപ്പാടാണെന്ന് നോക്കണേ. കാശും വാങ്ങിച്ച് പോക്കറ്റ് ചെയ്തിട്ട് സിനിമ അഭിനയിച്ചിട്ട് പോയാൽ മതിയോ? ആ പടം ഓടണമില്ല. അതാണ് ഈ ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയില്ലെങ്കിൽ ഇൻഡസ്ട്രി നന്നാവില്ല. പക്ഷേ ഇനിയും ഒരു കാര്യമുണ്ട്, എഗ്രിമെൻ്റ് ഒപ്പിടാത്ത ഒരാളും ഇനിയും ഈ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കില്ല. അത് 100%. ഒപ്പിടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ, ഞാൻ നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് അറിയാമല്ലോ ഡീൽ ചെയ്യാൻ. അതെ, നിർമ്മാതാക്കളെ നിർമ്മാതാക്കൾ ബോധ്യപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ, അവർക്ക് അവരെ നിർമ്മാതാക്കൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. ചിലർ എഡിറ്റിംഗ് ഫൈനൽ കട്ട് കണ്ടാലേ അവര് സിനിമയെ ബാക്കി അഭിനയിക്കും എന്നൊക്കെ പറയുന്നത്, ഡബ്ബിംഗ് വരുന്ന അങ്ങനെയൊക്കെ ചില, അതും സിനിമയെ ദൂഷ്യമായിട്ട് ബാധിക്കുന്നില്ലേ ഇപ്പൊ വളരെയധികം? അല്ല, അത് പറയുന്നത് തന്നെ ശരിയാണോ? എഡിറ്റിംഗ് എഡിറ്റ് ചെയ്യുന്ന എഡിറ്റഡ് ലെങ്ത് കാണിക്കണം, അല്ലെ? എനിക്ക് ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്നെ അങ്ങനെ അങ്ങനെയൊന്നും ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സിനിമ ചെയ്യാനും നോക്കൂല. ഒരു ഡയറക്ടർ അയാളെ ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ എഴുതുന്ന എഴുത്തുകാരനും ഒക്കെ ഡയറക്ടറും ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരു സിനിമാട്ടോഗ്രാഫറും എല്ലാം കൂടെ തീരുമാനിക്കുന്ന ഒരു കാര്യം ഈ ഈ ഇങ്ങനെയാണോ? ഇപ്പം ഇവിടുത്തെ ആർട്ടിസ്റ്റാണോ ഫ്രെയിം വെക്കുന്നത്? അവരാണോ തീരുമാനിക്കുന്നത്? അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. അതൊന്നും അനുവദിച്ചു കൊടുക്കത്തുമില്ല. അതാണ് പറഞ്ഞത്, അങ്ങനെയുള്ളവരെ നമ്മൾ മാറ്റി നിർത്തുന്നതാണ് പറഞ്ഞത്. അവരൊക്കെ ഇപ്പോൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ ഇതിന് അവരുടെയൊക്കെ മുഖത്തോക്കി പറയാനുള്ള ചങ്കൂറ്റമുള്ള പ്രൊഡ്യൂസർമാർ വേണം. ഇവർക്ക് നട്ടല് വേണം ഇവിടെയുള്ള പ്രൊഡ്യൂസർമാർക്ക്. ചുമ്മാ അവിടെ ചെന്ന് അവരുടെ മുമ്പിൽ പഞ്ചവിച്ച് ഇടക്കി നട്ടല് വളച്ച് നിന്നാൽ പോരാ. മുഖത്ത് നിവർന്ന് നിന്ന് മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ചങ്കൂറ്റം വേണം. അതില്ലെങ്കിൽ പടം എടുക്കാൻ പറ്റരുത്. അല്ല, ഇപ്പം നമ്മൾ നാളെ പ്രൊഡ്യൂസേഴ്സിന് മീറ്റിംഗ് ഉണ്ട്, മറ്റന്നാൾ ചേമ്പറിന് മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രൊഡ്യൂസേഴ്സ് ഞാൻ ചേമ്പറിൽ ഞാനിപ്പോൾ മീറ്റിംഗ് വിളിക്കണം എന്നാണ് തീരുമാനിച്ചത്, അമ്മയും ഫെഫ് കെ ഒക്കെ ആയിട്ട്. അത് നാളത്തെ പ്രൊഡ്യൂസേഴ്സിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരുടെയും കൂടെ സൗകര്യം നോക്കിയിട്ട് നമ്മൾ മീറ്റിംഗ് വിളിക്കും. ഇതിനൊരു ഒരു അറുതി ഉണ്ടായിട്ട് ഞങ്ങൾ ഇനിയും വിശ്രമിക്കും, അതിന് യാതൊരു സംശയമില്ല. ഇതിപ്പോൾ ആരും അങ്ങനെ വെറുതെ അങ്ങനെ ഒരു ഇതായിട്ട് പ്രൊഡ്യൂസർമാരെ വിട്ട് മുക്കിട്ട് ഇക്ഷ ഇങ്ങനെ എഴുതിപ്പിക്കുക എന്നുള്ളത് നോക്കണ്ട. അതിന് ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആ ഒരു രീതിയിലേക്ക് ഇനിയും ഇൻഡസ്ട്രി പോകത്തുമില്ല. നമ്മൾ പറയാനുള്ളത് മുഖത്തോക്കി പറയാൻ പറ്റാത്ത പല പ്രൊഡ്യൂസർമാരുണ്ട്. ഇവരെ പേടിയാണ്. പിന്നെ പലതും ഇതിൻ്റെ അകത്ത് ഇടയിൽ നിൽക്കുന്ന ഈ പ്രൊഡക്ഷൻ മാനേജർമാരും പല കുഴപ്പക്കാരുണ്ട് ഇതിൻ്റെ അകത്ത് പലരും. എന്നുവെച്ചാൽ അവരാണ് ഇവരെ വഴിതെറ്റിക്കുന്നത്, ഈ പ്രൊഡ്യൂസർമാരെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കേണ്ട ആരെങ്കിലും. ഇതൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത് വന്ന് പരാതിയും കണ്ണീരും ഒക്കെ ആയിട്ട് വരുന്നത്. അതാണ് ഞാൻ പറയണത്. പറയാനുള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് മുഖത്തോക്കി പറയാനുള്ളൊരു ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ചുമ്മാ അല്ലല്ലോ വരുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടല്ലേ ഒരു പടം എടുക്കാൻ വരുന്നത്. പിന്നെ എന്തിനാണ് ഇവരെയൊക്കെ പേടിക്കുന്നത്? യാക്കുൾട്ട് നിങ്ങളുടെ ദഹനവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. കുടിക്കൂ യാക്കുൾട്ട് ദിവസേന.